നമസ്കാരം, ജിൽസ് റെസിപ്പിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ക്രിസ്പി കല്ലുമ്മക്കായ ഫ്രൈ ആണ്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ കല്ലുമ്മക്കായാണ്. ആദ്യമായി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് എന്നിവ ചേർത്ത് ഒരു 10 മിനിറ്റോളം തിളപ്പിക്കുക. അത് തണുത്ത് വരുമ്പോൾ നമുക്കതിൻ്റെ ഷെല്ലിൽ നിന്നും ഈ കടുക്ക എടുത്ത് നന്നായി റിമൂവ് ചെയ്യണം. നമ്മൾ ഇങ്ങനെ ഓരോ ഷെല്ലിൽ നിന്നും ഓരോ കല്ലുമ്മക്കായായിട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ എല്ലാ അഴുക്കുകളും നന്നായിട്ട് റിമൂവ് ചെയ്ത് കളയണം. പിന്നെ ബാക്ക് സൈഡിലൊക്കെ കറുത്ത കളറിൽ കാണുന്ന അഴുക്കൊന്നും നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത് ദോഷമാണ്. നമ്മളിതുപോലെ നന്നായിട്ട് റിമൂവ് ചെയ്യാം. അതുപോലെ എല്ലാ കടുക്കും ഇതുപോലെ തന്നെ ഷെല്ലിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് വൃത്തിയാക്കാം. ആ ബാക്കിൽ കാണുന്ന കറുത്ത കളറുള്ള അഴുക്കൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യേണ്ടതാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി എന്നിവ ചേർത്ത് ഈ കടുക്ക മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റോളം മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഞാനെടുത്തിരിക്കുന്നത് ഇവിടെ 2 സവാള, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം പീസുള്ള ഇഞ്ചി, ഒരു 10 കാന്താരി മുളക്, കുറച്ച് കറിവേപ്പില. പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളത് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, ചെറിയ സ്പൂൺ ഗരം മസാല. ആദ്യം ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിരിക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. എന്നിട്ട് സവാള, അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഫ്രൈ ആയിട്ടാണ് ഇവിടെ സവാള ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് സവാള നന്നായിട്ട് ഏകദേശം ഒരു മുരിച്ചിൽ വരുന്ന രീതിയിൽ നന്നായിട്ട് വന്നാലും വരണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ മാരിനേറ്റ് ചെയ്തിട്ടുള്ള കടുക്ക ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസാലപ്പൊടി ചേർക്കുമ്പോൾ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഇവിടെ വഴറ്റുന്നത്. അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിനൊരു 5 മിനിറ്റോളം അങ്ങനെ വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള കല്ലുമ്മക്കായാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ലാസ്റ്റ് എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 സ്പൂൺ ബ്രെഡ് ക്രംസ് അതിൽ വിതറി കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.